നമുക്ക് എന്നത്തെ സ്പെഷ്യൽ എന്താ നോക്കിയാലോ? ആദ്യം നമുക്ക് ഉള്ളി പച്ചമുളകും ചേർക്കാം. ആദ്യം പാന് സ്റ്റോവിലേക്ക് വെക്കാം. ചൂടായി നമുക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ്. നമുക്ക് അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ അരിച്ചു വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. മസാലകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നല്ല ചൂടുള്ള ചോറ് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. അപ്പൊ നമ്മളെ ഫുഡ് റെഡി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.